ഹലോ എവരിവൺ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കിരൺസ് വ്ലോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരുന്ന ഒരു അൺബോക്സിംഗ് ഇല്ല, അതിന് പകരം ഞാനൊരു റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു കിടിലൻ പ്രോഡക്റ്റ് ആണ്, നമുക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ നമ്മുടെ ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഓക്കെ, ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് എന്തായാലും പ്രോഡക്റ്റ് റിവ്യൂയിലേക്ക് പോകാം. ഓക്കെ, ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പ്രോഡക്റ്റ്. 250 ഗ്രാം ഭാരമുള്ള ഒരു വയർലെസ് സ്പീക്കറാണ് ഈ വരുന്നത്. ശരിക്കും അടിപൊളി ഒരു ഡിസൈനാണ്. ഇതിന് ബോട്ട് സ്റ്റോൺ ഗ്രാനൈറ്റ് എന്നാണ് ഈ സാധനത്തിൻ്റെ പേര് വരുന്നത്. ഒരു കിടിലൻ ഡിസൈനാണ്, അടിപൊളി ഒരു ബിൽഡ് ക്വാളിറ്റിയാണ് വരുന്നത്. നമുക്ക് നമ്മുടെ പോക്കറ്റ് ഇട്ടുകൊണ്ട് നമുക്ക് നടക്കാൻ പറ്റിയ ഒരു കിടിലൻ പ്രോഡക്റ്റ് ആണ്. നമുക്ക് എവിടെ വേണം കൊണ്ടുപോകാം, നമുക്കൊരു റൂം നിറയെ നമുക്ക് നല്ല കിടിലൻ സൗണ്ട് തരുന്ന ഒരു അടിപൊളി സാധനമാണ് ഇത്. 5 വോൾട്ടിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. 4.2 ബ്ലൂടൂത്ത് വേർഷനാണ് വരുന്നത്. വാട്ടർ പ്രൂഫും ഷോക്ക് റെസിസ്റ്റന്റും ആണ് ഈ സാധനം എന്ന് പറയുന്നത്. പിന്നീടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് മെമ്മറി കാർഡ് ഇടാം, ഓക്സ് കേബിൾ കണക്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ബോക്സ് വരുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ പാക്കിംഗ് എല്ലാം വരുന്നത്. അതുകൊണ്ട് ഇതാണ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നമ്മുടെ അകത്തുള്ളത് വരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് സ്ക്രാപ്പൊക്കെ നമുക്ക് ഉള്ളിലാണ് വരുന്നത്. ഞാൻ എടുത്തിപ്പോൾ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ഇതിനകത്ത് നമുക്കൊരു USB കേബിളും വരുന്നുണ്ട്, പിന്നെ ഒരു ഓക്സ് കേബിൾ വരുന്നുണ്ട്, പിന്നെ നമുക്ക് എന്ന് പറയുന്നത് ഒരു 2-3 മാനുവൽസും പിന്നെ 1 ഇയറിൻ്റെ ഒരു വാറണ്ടി കാർഡുമാണ് വരുന്നത്. ഈ ഫ്രണ്ടിലായിട്ട് തന്നെ നമുക്ക് പവർ ഓൺ പവർ ഓഫ് ബട്ടൺ വരുന്നുണ്ട്, പിന്നെ ഒരു പ്ലേ ബട്ടൺ, പിന്നെ വോളിയം കൺട്രോൾസ് വരുന്നുണ്ട്. ഒരു എലമെന്റ്സ് ആണ് നമുക്ക് അട്രാക്ഷൻ ഡിസൈൻസ് എന്ന് വരുന്നത്. ബ്ലാക്ക് പ്രീമിയം ഫിനിഷാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ബാക്കിലായിട്ടാണ് നമുക്ക് ഇതിൻ്റെ സ്ലോട്ടുകൾ അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു SD കാർഡ് റീഡർ വരുന്നുണ്ട്, ഒരു ഓക്സ് കേബിൾ വരുന്നുണ്ട്, പിന്നെ നമുക്ക് ഇവിടെ ആയിട്ട് നമുക്കൊരു അതിൻ്റെ ചാർജിങ് കേബിൾ കണക്ട് ചെയ്യാനുള്ളതുണ്ട്. ഇവിടെ നമുക്കൊരു റെഡ് ഇൻഡിക്കേഷൻ ഉണ്ടാവും ചാർജ് ചെയ്യുന്ന ടൈമിൽ. 2 hours ആണ് ചാർജിങ് ടൈം എടുക്കുന്നത്. ഒരു 7 hours കൺഫേം ആയിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കപ്പ് കിട്ടുന്നുണ്ട്. ഞാനൊരു 2 ആഴ്ച യൂസ് ചെയ്ത പ്രോഡക്റ്റാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര കൺഫേം പറയുന്നത്. 7 മണിക്കൂർ നമുക്ക് ഉറപ്പായിട്ടും ബാക്കപ്പ് കിട്ടുന്നുണ്ട്. ഗൈസ്, അപ്പോൾ എന്തായാലും ഞാൻ ഇത്ര നേരം നിങ്ങളെ പറഞ്ഞാണ് ഇത്രയും കാര്യങ്ങൾ അറിയിച്ചത്. ഞാൻ എന്തായാലും ഈ പ്രോഡക്റ്റിൻ്റെ സൗണ്ട് എന്താണെന്നുള്ളത് ഇത് പ്ലേ ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. എന്തായാലും നമുക്ക് ഈ പ്രോഡക്റ്റിൻ്റെ സൗണ്ട് നമുക്ക് കേട്ടു നോക്കാം. ആദ്യം നമുക്ക് ഇവിടെ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഈ പവർ ഓൺ ബട്ടണിൽ നമുക്ക് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും അതെ, നമ്മുടെ ഓൺ ആക്കിയതിൻ്റെ ഒരു ബഹളമാണ് ഈ കേട്ടത്. ഇനി നമുക്ക് നമ്മുടെ ബ്ലൂടൂത്ത് ഫോണിൽ നിന്ന് കണക്ട് ചെയ്ത് നമുക്ക് സൗണ്ട് നമുക്ക് എങ്ങനെയുണ്ടോ നമുക്ക് കേൾക്കാം. ഓക്കെ, അങ്ങനെ കണക്ട് ആയിരിക്കുകയാണ്. പ്ലേ ചെയ്യാൻ പോവാണ്. Maximum volume. അപ്പം സൗണ്ട് എല്ലാം നിങ്ങൾ കേട്ട് കാണുമല്ലോ അല്ലേ? അടിപൊളി ബാസും നല്ല സൗണ്ടിൻ്റെ ക്ലാരിറ്റിയെ കുറിച്ച് എടുത്ത് പറയേണ്ടതാണ്. നമ്മൾ ഇത്രയും ഹൈ ക്വാളിറ്റി വെച്ചാൽ പോലും കിട്ടില്ല ക്ലാരിറ്റിയാണ് വരുന്നത്. ഒരു പതർച്ച അങ്ങനെ ഒന്നുമില്ല, നല്ല ക്ലാരിറ്റിയാണ്. അതുപോലെ ബാസിൻ്റെ കാര്യം കിട്ടില്ല ബാസാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഒരു റൂം മൊത്തം നമുക്ക് സൗണ്ട് കൊണ്ട് നമുക്ക് നിറഞ്ഞിരിക്കും, അത്ര കിട്ടില്ല ബാസാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. അപ്പം അതാണ് നമ്മുടെ സൗണ്ട്. അപ്പോൾ ഗൈസ്, അപ്പം ഇതാണ് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് റിവ്യൂ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം, അടിപൊളിയാണ്. നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. ഞാൻ ഇത് വാങ്ങിച്ചത് ഓൺലൈനിൽ നിന്നാണ്, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. എനിക്ക് വാങ്ങിക്കുന്ന സമയത്ത് ഒരു ഓഫർ ഉണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് 1300 രൂപയ്ക്കാണ് എനിക്ക് ഈ സാധനം കിട്ടിയെന്ന് പറയുന്നത്. 1300 രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ച പ്രൈസിന് വെർത്തായിട്ടുള്ളൊരു സാധനമാണ്. നിങ്ങൾ ഓഫർ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എന്നിട്ട് ഈ പ്രോഡക്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം താങ്ക്സ് ഫോർ വാച്ചിങ്. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.